വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബിസ്ക്കറ്റ് റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് 1 കപ്പ് ഗോതമ്പും 3/4 കപ്പോളം റവയുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഒരു 7 ടേബിൾ സ്പൂൺ ഷുഗർ നന്നായി പൊടിച്ചെടുത്തത്, 5 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയെടുത്തത്. ഇത്രയുമാണ് പ്രധാനമായിട്ടും വേണ്ടത്. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആ ഗോതമ്പും റവയും ഇട്ട് കൊടുക്കാം. ഗോതമ്പ് കൊണ്ടായതുകൊണ്ട് വളരെ ഹെൽത്തി ആയിരിക്കും. സാധാ ബിസ്ക്കറ്റിൻ്റെ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും ഹെൽത്തി ആയിരിക്കും. ഇനി തേങ്ങ ചിരവി എടുത്തത് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കണം. അത് ഒരിക്കലും കളറ് മാറാൻ പാടില്ല, വൈറ്റ് കളറായി തന്നെ ഇരിക്കണം. എന്നിട്ട് പെട്ടെന്ന് തന്നെ അതെടുത്ത് നമുക്കതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം പൊടിച്ച് വെച്ച പഞ്ചസാരയും ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയും കൂടി മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നന്നായി കുഴച്ചെടുക്കണം. അതിനു വേണ്ടി 5 സ്പൂൺ വെജിറ്റബിൾ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ സമയത്ത് നമുക്ക് ബട്ടർ ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. കുറച്ച് പാലും 1 സ്പൂൺ ബേക്കിംഗ് പൗഡറും ഞാൻ ഈ കുഴയ്ക്കുമ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിനെ ചെറിയ ചെറിയ ബോൾസ് ആക്കി മാറ്റാം. കയ്യിൽ വെച്ച് നമുക്ക് ഓരോന്നും ഇതുപോലെ കുറച്ചധികം ഉണ്ടാക്കി വയ്ക്കാം. ഇപ്പം നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കി നമുക്ക് കിട്ടിയിട്ടുള്ള കുഴച്ച് വെച്ചതെല്ലാം ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി 2 തരത്തിൽ ഇത് കുക്ക് ചെയ്യാം. ഒന്നുകിൽ അത് സ്റ്റീമറിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഫ്രൈ ചെയ്തിട്ടോ എടുക്കാം. ഞാൻ കയ്യിൽ വെച്ചിട്ട് തന്നെ അത് പരത്തുകയാണ്. കയ്യിൽ വെച്ച് പരത്തിയിട്ട് ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ട് അത് കമിഴ്ത്തി വെച്ചിട്ട് അതിന് മുകളിൽ വെച്ച് പപ്പടക്കോൽ ഉപയോഗിച്ചിട്ട് അതിനെ ചെറുതായി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ഡിസൈനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് പപ്പടക്കോൽ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ എല്ലാതും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തോ എടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്, അല്ലെങ്കിൽ അത് ഉള്ളിൽ വേവാതിരിക്കും. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാം. ഒരു ഗോൾഡൻ ബ്രൗൺ ആയി വരും. ആ സമയത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടാം. അപ്പോൾ റവയൊക്കെ യൂസ് ചെയ്തതുകൊണ്ട് വളരെ ക്രിസ്പി ആയിരിക്കും. അങ്ങനെ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ബിസ്ക്കറ്റ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് ഞാൻ പറയില്ല, കാരണം കുട്ടികൾക്ക് ഈ ഗോതമ്പായതുകൊണ്ട് ചിലപ്പോൾ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല.